ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഒരു ബിസ്ക്കറ്റ് പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നതാണിത്. ഇതിനായി കുറച്ച് ആരോറൂട്ട് ബിസ്ക്കറ്റ് ആവശ്യമായിട്ടുണ്ട്. ആദ്യം ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിലേക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ബ്രൂവിൻ്റെയാണ് ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് ഓരോ ബിസ്ക്കറ്റും ഡിപ്പ് ചെയ്ത് രണ്ട് സാധാരണ സ്റ്റീൽ പാത്രങ്ങളിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു പാൻ വെച്ച് പാനിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒഴിക്കാം. ആദ്യം 2 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പാനിലേക്ക് ഒഴിക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം മാത്രം നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഷുഗർ ചേർക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അത് നമുക്ക് ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് നമുക്കതിൽ ചേർക്കാം. പിന്നെ അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് കൊക്കോ പൗഡർ ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞിപ്പം ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഇളക്കുന്നത് നിർത്താൻ പാടില്ല. പെട്ടെന്ന് കട്ട കിട്ടും. ഈ കോൺഫ്ലോറിന് പകരം വേണമെങ്കിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ മൈദാമാവ് ചേർത്താലും മതി. ഇത് നന്നായിട്ട് ഇളക്കി കട്ട കിട്ടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ തന്നെ ഇതങ്ങ് കുറുകി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഉള്ളത് കൊണ്ട് ഞാനൊരു 3 തുള്ളി ഒഴിച്ചു, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ കുറുകി വരും. ഒരു 5 മിനിറ്റ് മതി, അപ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. ഇതുപോലെ നല്ല വലിയ ബബിൾസൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് അത് നമുക്ക് ചൂടോടുകൂടി തന്നെ ഈ ബിസ്ക്കറ്റ് പുഡിങ്ങിനകത്തേക്ക്, ഈ ബിസ്ക്കറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് നട്ട്സ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അത് ജസ്റ്റ് ഞാനൊന്ന് മുറിച്ച് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ടു. പെട്ടെന്ന് തന്നെ ഇത് സെറ്റാവും. ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ കഴിക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അതങ്ങ് സെറ്റായി. നമുക്കത് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല. ഫ്രിഡ്ജിൽ നന്നായിട്ട് തണുത്ത ശേഷം നമുക്ക് വെക്കാം. അത് കഴിഞ്ഞ് ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാത്ത പീസാണ്, ജസ്റ്റ് മുറിച്ച് എടുത്തിരിക്കുവാണിത്. നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു പുഡിങ്ങാണ്. നമുക്ക് എളുപ്പമാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ കോൺഫ്ലോർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. മൈദാപ്പൊടിയാണെങ്കിലും മതി. അതുപോലെ വാനില എസൻസ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ കൊക്കോ പൗഡർ വേണം. നമ്മളിതിൽ വേറെ ജെലാറ്റിനോ ചൈനഗ്രാസോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. വളരെ ടേസ്റ്റി ആയിട്ട് നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. താങ്ക് യു.